ഇതാണ് കുങ്കുമക്കര എന്ന കൊച്ചുഗ്രാമം. മലനിരകളും പുഴയും വയലും പക്ഷിമൃഗാദികളും പിന്നെ നിഷ്കളങ്കരായ കുറെ ആളുകളും. ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. പണിക്കരങ്ങോടാ പതിവില്ലാതെ പണിക്കൊക്കെ പോയി തുടങ്ങിയോ? ആ ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്ന് മുള്ളേച്ചും വരാം. പിന്നെ അത് കുത്തിപ്പൊളിക്കാനും നിൽക്കണ്ട. ആലുവ പുഴയുടെ തീരത്ത് ആരാ രാമകൃഷ്ണ? നാരായണൻ ചേട്ടൻ. കിഴക്കുപാട്ടെ? അല്ല, വടക്കേപ്പാട്ടെ. ആ അത് പറ, അല്ലെങ്കിൽ ഇത് കണ്ട പോരല്ലോ. പഴയ മിലിറ്ററിയാ. എന്തൊരാശ്വാസമായി ഇപ്പൊ. രണ്ടാഴ്ച ഈ പണിക്ക് പോയിട്ട്. അതെന്റെ കുഴപ്പമല്ലോ, എടുത്തോ എടുത്തോ. ഇന്നും മുടങ്ങി എഴുന്നേക്കാൻ പറ്റും. എണിച്ചു ഞാനും വരാം. പഴയ പോലെ ഒന്നും നടക്കാൻ പറ്റാണ്ടായി. അതും എന്റെ കുഴപ്പമൊന്നുമല്ലോ. എനിക്ക് നടക്കാൻ പറ്റിയത് എന്റെ കൂടെ വരണ്ട. യുവന്മാരിത് എന്തൊരു കളിയായി. നേരം വെളുത്തപ്പോ തുടങ്ങി. ഇവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവൂലേ. അതും എന്റെ കുഴപ്പമാണ് ഇവിടെ പണിക്കാ. അതെ, എന്റെ പുറകെ നടന്നു വരുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞേക്കാം. ഞാൻ അന്ത സാട്ടിന് പണിക്ക് പോണോ? എന്നെ ശല്യം ചെയ്തേക്കരുത്. അല്ല, ആ പണിക്കിനും രാമകൃഷ്ണ അല്ലേ വരുന്നത്? കൃത്യ എത്ര മണിക്കാ ഈ പരിപാടി? ഇതിൽ ആർക്കെങ്കിലും അറിയാവോ? അത് മാത്രം നിങ്ങളൊന്ന് ഒറ്റപ്പാടിനാക്കിയിരിക്കാം. ലക്ഷ്മീസമയായ ജാനകി ദേവിയും ഹരാമ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരീജലോചനേ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും പിന്നെയും പിന്നെയും ചൊൽക പിതാവതീ ഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിടണം ജാനകിയും തൊഴു കൈതോ കയ്യില് തന്നോടു ചൊല്ലാളനാപവും താഴ്ത്തി മന്ദം മന്ദം തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചതു പിന്നെ കരയല്ലേ പിന്നെ നിരൂപിച്ചു ദുഃഖിയായുമേ ചൊല്ലേണമെന്നുടെ താതനോടും ബലാൽ ഉള്ളത്തിലുണ്ടാകാതിരിക്കണമേ സൗഖ്യം അയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. ഓടിയെടുക്കാലോടും ഉള്ളത്തിലുണ്ടാകാതിരിക്കേറും വനങ്ങളിൽ മോക്ഷത്തിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം. രാമകൃഷ്ണൻ എത്തിട്ടോ. ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും എല്ലാവരും നേരത്തെ തന്നെ എത്തിയല്ലേ. ആ ഇരിക്കെ ഞാൻ ഇതുകൊണ്ട് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ദുഃഖമശേഷവും ധന്യവാക്യാമൃതം എടുക്കുമല്ലേ. ആയിക്കോട്ടെ, രാമകൃഷ്ണൻ വരുന്ന താമസം ഉണ്ടായിരുന്നു. ചൊല്ലിനാൽ ആനപത്മവും താഴ്ത്തി മന്ദം മന്ദം ണങ്ങളും ഗൃഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ. അതെ, ഞാൻ ആ രാമകൃഷ്ണൻ. അതെ, ഇതാണ് രാമകൃഷ്ണൻ. കുട്ടികളുടെ പേരിടൽ, വിവാഹം, ജനനം മുതൽ മരണം വരെ ഏതാഘോഷത്തിനും രാമകൃഷ്ണന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. രാമകൃഷ്ണൻ ഇല്ലാതെ ഇവിടെ എന്താഘോഷം? ഒരു ചെറുത്. ഓക്കേ, ദേ വെള്ളം. വെള്ളം വേണ്ട. ഇവനൊന്ന് ഒരു ചെറുത് ഇങ്ങോട്ട് തരുമോ? കാലത്ത് തുടങ്ങി ഒറ്റ ഇരിപ്പാ. അതെ, എന്ന് പറഞ്ഞാ ഇത് തുറക്കണ്ടേ? എനിക്ക് തുറക്കാൻ പറ്റുമോ? ഞാനും പുലർച്ചെ മുതൽ ഒറ്റക്കാലം ക്യൂ നിന്നയാളാ. അടങ്ങിയേക്ക് ഒന്നും കൂടി. അയ്യാക്ക് വരാം. ഈ അഴിമതി കോഴ എന്നൊക്കെ പറഞ്ഞ ഇതിനൊക്കെ വല്ല തെളിവുണ്ടോ? ഇതെങ്ങ് പിടിപ്പിച്ചേ? എല്ലാം തെളിഞ്ഞോളൂ. പിടിപ്പിച്ചോ?
ഓർക്കുമ്പോ ഒരേ ഒരു സങ്കടം. എന്താ? അടുത്ത കോട്ട എത്തുമ്പോ ഒടുമിച്ച് കൂടാന്ന് പറഞ്ഞ് പിരിഞ്ഞതാ. ഇതിപ്പോ ഇങ്ങനെയായി. ഭഗവാനെ, ഇത്രയൊക്കെ ഉള്ളു. അതെ, ഈ അടിയാണെങ്കിൽ ഇത്രയും വരെ നിക്കുകയല്ല, അതിന് മുമ്പ് കുളമ്പൊക്കെ വെക്കുന്ന ശാസ്ത്രം പറഞ്ഞോണ്ട് നിക്കുക. നീ ഒന്ന് വിളിച്ചേ, ഇപ്പൊ വിളിച്ചു വെച്ചേള്ളൂ, കിട്ടണ്ടേ? ആ രാമകൃഷ്ണ, എന്താ പറയണ്ടേ? പുഴക്കരയിലേക്ക് പെട്ടെന്ന് വരാൻ പറ, പോരാത്തതിന് ഭയങ്കര മഴ. ഹലോ ഹലോ ഹലോ, കട്ടായി പോയി. രാമകൃഷ്ണൻ, നീയാണ്ടേ കിടന്ന് വിളിച്ചോണ്ടിരിക്കണെ? ഏ, ഒരു മനുഷ്യന്റെ ഒരു ജോലി എടുക്കാൻ സമ്മതിക്കല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വല്ലവർക്കും അറിയാവോ? എന്ത് പാട് മനുഷ്യൻ പെട്ടെന്നറിയോ? അപ്പൊ ചുമ്മാ ഫോൺ കിടന്ന് ചലിച്ചോണ്ടിരിക്കുക. മാറിക്ക് മാറിക്ക്, നീ തൊപ്പി പിടിച്ച് ഓടിച്ച് നീങ്ങിയിരിക്കെ. ഓ, ഈ പെട്ടി മര്യാദ പിടിച്ചേ. ഈ വെള്ളം പിടിച്ച്, ഗ്ലാസ് ഒന്ന് പിടിച്ച്. ഇതെന്ത് ഫോർമുല? ഇതാണ് മന്ത്രിയും പൈലറ്റും. പുറകില് മന്ത്രി ഉണ്ടെന്നുള്ള മുന്നറിയിപ്പുമായിട്ട് പോകുന്ന പൈലറ്റ് വാഹനങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് ഞാൻ ആദ്യം ആ കഴിച്ചത്. രണ്ടാമത് പിറകിൽ വരുന്നത് ശക്തനായ മന്ത്രി. അതായത് നമ്മുടെ ചങ്കിനും കരളിനും ഒക്കെ ഒരു മുന്നറിയിപ്പ് കിട്ടാൻ. അപ്പൊ കരിങ്കുടി തരുന്നുണ്ട് വരും. തീർച്ചയായിട്ടും കരിങ്കുടി എടുക്കേണ്ടതായിട്ട് വരും. കരിങ്കുടി മാത്രമല്ല, റീത്ത് എടുക്കേണ്ടതായിട്ട് വരും. നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? പറഞ്ഞു തരുന്നില്ല. ഗാന്ധിയെ കരിങ്കുടിയുടെ രൂപത്തിൽ പിടിച്ച് പിടിച്ച് ശശികൾ കണ്ടു കാണു. എന്നെ കണ്ടിട്ടില്ലല്ലോ. എല്ലാവരും സേവനം തുടങ്ങിയല്ലേ. ഗാന്ധിജയന്തി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാമായിരുന്നു. ഉപദേശിച്ച ആരും നന്നാക്കാൻ പറ്റില്ല. വ്യക്തികൾ സ്വയം നന്നാവണം, എങ്കിലേ സമൂഹത്തിന് നിലനിൽപ്പുള്ളൂ. അറിയോ എന്താ രാമകൃഷ്ണ പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഷ് പറഞ്ഞാ മാഷേ ശരി, ലക്ഷ്യം പറഞ്ഞു തരാൻ ഒരാളില്ലാതെ പോയി. അതാ ഞങ്ങൾക്കെല്ലാം പറ്റിയ പരാജയം. ഇനി മേലിൽ ഈ സാധനം ഞാൻ കൈകൊണ്ട് വിടുകയല്ലേ മാഷേ. ഞങ്ങളും എന്നാ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ആശ്വാസമായി. പത്ത് പതിനഞ്ച് ദിവസത്തെ കഷ്ടപ്പാട് തീർന്നു. ഏയ്, താനിതുവരെ പോയില്ലേ? പത്ത് മണിക്ക് സീൻ കഴിഞ്ഞതാണല്ലോ. അല്ലൊരു ചെറുത് കൊടുക്കണ പരിപാടി ഉണ്ടെന്ന് കേട്ടെ. മേക്കപ്പ് അടിച്ചത് കിട്ടിയില്ലെങ്കിലോ?
ഇപ്പൊ തന്നെ നാല് കാലിലാണല്ല ശവം. ഈ സീൻ ഇവിടുന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്ത് പിന്നെ അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞ് പിന്നെ അവൻ അങ്ങനെ തമ്പിട്ട് പിന്നെ അക്ഷര കയറുമായിരുന്നു. അതന്നെ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. പിന്നെ ഇത് തീർന്നതാണ്. പിന്നെ സാർ ഇരിക്കെ പിന്നെ ഒരു സ്റ്റിൽ എടുക്കട്ടെ. റെഡി സാർ. ഒരു മിനിറ്റ്. ആ ഓക്കെ സാർ. സാർ ഇന്നത്തോടെ ഷൂട്ടിംഗ് തീരുവാണെന്ന് യൂണിറ്റിലെ പിള്ളേർ പറഞ്ഞു. പത്തു പതിനഞ്ച് ദിവസമായി ഞാൻ റൂമിലുള്ള ആരും സാറിന് അറിയാവുന്നല്ലേ എന്റെ വേഷം. നീ എന്തിനാ പേടിക്കണേ മോളെ, ഡബ്ബിംഗ് കിടക്കല്ലേ. ഡബ്ബിങ്ങോ? ഓ ഞാനത് മറന്നു. ശോ എന്റെ ഒരു കാര്യം, ഞാൻ റൂമിലുണ്ടാവും. പോവാ. ആ എല്ലാം റെഡി ചെയ്യുന്നതിന്. ആ ഒന്ന് ചേർന്ന് ചേട്ടൻ ചേർന്ന്. ആ ആ റെഡി. ആ ആ ഓ ആ റെഡി. മാറല്ലേ മാറല്ലേ. ഗാന്ധിയന്റെ കുറവുണ്ടല്ലോ. അടണ്ടടമാനേ തൂങ്ങണ്ടടമാങ്ങേ എന്നെ മറന്നിട്ടെങ്ങോട്ടേക്കും പോകണ്ടടമാങ്ങേ. പ്രസൻസർ